ഹായ് വെൽക്കം ടു ടെക് കണ്ണൻ. മ്യൂസിക്കും മൂവീസും ഇഷ്ടമുള്ള നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഒരു മ്യൂസിക്കിലെ അല്ലെങ്കിൽ മൂവീസിലെ ബേസ് സൗണ്ടുകൾ. ആ ബേസ് സൗണ്ടുകൾ സൃഷ്ടിക്കുന്ന സബ്വൂഫേഴ്സ് നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ സബ്വൂഫർ ഇഷ്ടമുള്ള എല്ലാവരും കേട്ടിട്ടുള്ള ഒരു പേരാണ് ബാൻഡ് പാസ് സബ്വൂഫർ. അതായത് ബാൻഡ് പാസ് സബ്വൂഫർ ബോക്സുകളെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനെ പറ്റിയിട്ട് വളരെ അടിപൊളി ബേസാണ്. ലോ എൻഡ്, നല്ല ലോ എൻഡാണ്, നല്ല ലൗഡായിട്ടുള്ള ബേസാണ് കിട്ടുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇത് എല്ലാവർക്കും നിർമ്മിക്കാനും ആഗ്രഹമുണ്ടാകും. സ്വന്തമായിട്ടൊരു സബ്വൂഫർ, ഒരു ബാൻഡ് പാസ് സബ്വൂഫർ നിർമ്മിക്കാൻ എല്ലാവർക്കും ആഗ്രഹവും ഉണ്ടാകും. പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസൈൻ ഇല്ലെങ്കിൽ, ബാൻഡ് പാസ് സബ്വൂഫറിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഡിസൈൻ അതല്ല, നമുക്ക് ഒരു സ്പീക്കർ എങ്ങനെ ഡിസൈൻ ചെയ്യണം, ഒരു സബ്വൂഫർ എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്ന് നമുക്ക് അറിയില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും നിർമ്മിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ബാൻഡ് പാസ് സബ്വൂഫർ. അതെന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് ബാൻഡ് പാസ് സബ്വൂഫേഴ്സ് എന്നുള്ളത് കാണാം. സാധാരണ സബ്വൂഫേഴ്സ്, അതായത് പോർട്ടഡ് സബ്വൂഫേഴ്സും സീൽഡ് സബ്വൂഫേഴ്സും, ഇവ രണ്ടും പ്ലേ ചെയ്യുന്നത്, അതിലെ ഡ്രൈവേഴ്സ്, അതിലെ സ്പീക്കർ പ്ലേ ചെയ്യുന്നത് ഡയറക്റ്റ് ലിസണിങ് എൻവയൺമെൻറ്റിലേക്കാണ്. പോർട്ടഡിലാണെങ്കിൽ ഒരു പോർട്ട് വഴി അഡീഷണൽ റീഇൻഫോഴ്സ്മെൻറ്റ് ഓഫ് സൗണ്ടും കൂടി ഉണ്ടെന്നുള്ളൂ. പക്ഷേ ഇതിൽ രണ്ടിലെയും സ്പീക്കർ നമ്മുടെ ലിസണിങ് ഏരിയയിലേക്ക് തുറന്നിരിക്കുന്നുണ്ടാവും. നമുക്കത് കാണാൻ സാധിക്കും. ആ സ്പീക്കറിന്, സബ്വൂഫറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്പീക്കറിൻ്റെ കോൺ കാണാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ ബാൻഡ് പാസ് സബ്വൂഫറിൽ അതിൻ്റെ സബ്വൂഫറിൻ്റെ സ്പീക്കർ അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക, അതിൻ്റെ ചേംബറിൻ്റെ ഉള്ളിലാണ് ഉണ്ടാകുന്നത്. നമുക്കതിൻ്റെ കോണിനെ കാണാൻ പറ്റില്ല. ബിക്കോസ് അതിൻ്റെ ഉള്ളിൽ രണ്ട് ചേംബർ ഉണ്ടാവും. യൂഷ്വലി ഉള്ള ബാൻഡ് പാസ് സബ്വൂഫറിലെല്ലാം രണ്ട് ചേംബേഴ്സ് ഉണ്ടാവും. ഒരു റിയർ സീൽഡ് ചേംബറും ഫ്രണ്ടിലൊരു പോർട്ടഡ് ചേംബറും ഉണ്ടാവും. അതായത് ഒരു സീൽഡ് സബ്വൂഫറിനെ ഒരു പോർട്ടഡ് സബ്വൂഫറായിട്ട് കണക്ട് ചെയ്താൽ എങ്ങനെയുണ്ടാവും, അതാണ് ഒരു ബാൻഡ് പാസ് സബ്വൂഫർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള സ്പീക്കർ, അതിനുള്ളിലുള്ള ഡ്രൈവർ ഈ ഫ്രണ്ടിലുള്ള, അതായത് പോർട്ടഡ് ആയിട്ടുള്ള ചേംബറിലേക്കാണ് അത് പ്ലേ ചെയ്യുന്നത്. അത് ഡയറക്റ്റായിട്ട് സൗണ്ട് പുറത്തേക്ക് കൊടുക്കുന്നില്ല. ഈ ചേംബറിൽ ഘടിപ്പിച്ചിരിക്കുന്ന പോർട്ട്, ആ പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പിൻ്റെ ഉള്ളിലെ എയർ റെസൊണേറ്റ് ചെയ്തിട്ടാണ് അത് റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോർട്ട് ഉള്ളത് കൊണ്ട് അതൊരു പർട്ടിക്കുലർ ഫ്രീക്വൻസി, അതായത് സാധാരണ ഒരു സബ്വൂഫർ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് 25 to 150 ഹേർട്സ് ആണെങ്കിൽ, നമ്മുടെ ഈ പോർട്ടിൽ കൂടെ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ഫ്രീക്വൻസി ആ ഒരു പർട്ടിക്കുലർ ബാൻഡ്, അതായത് ഈ ഇതിലൊരു പർട്ടിക്കുലർ ബാൻഡ് മാത്രമായിരിക്കും. അതായത് ഒരു 25 to 50 അല്ലെങ്കിൽ 25 to 30 അങ്ങനെ അതിൻ്റെ ട്യൂണിങ് അനുസരിച്ചിട്ട് ആ ചേംബറിൻ്റെ, അതിൻ്റെ ഉള്ളിൽ ആ ചേംബറിൻ്റെ ട്യൂണിങ്, ആ ചേംബറിൻ്റെ ഉള്ളിലെ എയറിൻ്റെ വോളിയം, ഈ പോർട്ടിൻ്റെ ലെങ്ത്ത്, പോർട്ടിൻ്റെ ഡയാമീറ്റർ, ഇതെല്ലാം അനുസരിച്ചിട്ടാണ് അത് ഏത് ബാൻഡിലാണ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതാണ് ഈ ബാൻഡ് പാസിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി, ഒരു പർട്ടിക്കുലർ ബാൻഡ് മാത്രം കടത്തിവിടുന്നു, ബാൻഡിന് മാത്രം പാസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ബാൻഡ് പാസ് എന്നുള്ള പേര് തന്നെ വന്നിരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ ബാൻഡ് മാത്രമേ, ഒരു ഫ്രീക്വൻസികൾ മാത്രമേ അത് പാസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ട്യൂൺ ചെയ്തെടുത്താൽ, അതിൻ്റെ റെസൊണൻസ് എല്ലാം നോക്കി നമ്മൾ പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്തെടുത്താൽ ആ പർട്ടിക്കുലർ ബാൻഡ് നമുക്ക് വളരെ ലൗഡായിട്ട് പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റും. അതായത് വളരെ ലോ എൻഡിലുള്ളൊരു ബാൻഡാണ് നമ്മളത് ട്യൂൺ ചെയ്തിരിക്കുന്നതെങ്കിൽ വളരെ ലോ ആയിട്ടുള്ള ബേസ് നമുക്ക് വളരെ ലൗഡായിട്ട് കിട്ടും. അത് നമുക്ക് മറ്റേ സീൽഡോ പോർട്ടഡോ വെച്ചിട്ട് നമുക്ക് അത്രയും ചെയ്തെടുക്കാൻ സാധിക്കില്ല. ഈ സെയിം വാട്ടേജിലോ അല്ലെങ്കിൽ സെയിം എഫിഷ്യൻസിയിലോ നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഈ ബാൻഡ് പാസ് സബ്വൂഫറിൻ്റെ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു കാര്യം, നിങ്ങൾക്ക് ഞാനൊരു ഒരു 10 കിലോൻ്റെ ഒരു ഇരുമ്പ് ദണ്ട് തരികയാണ്. അത് നിങ്ങളോട് ഞാൻ വലിച്ചെറിയാൻ പറയുന്നു. നിങ്ങളൊരു പർട്ടിക്കുലർ ദൂരത്തിലേക്ക് നിങ്ങൾക്കത് വലിച്ചെറിയാൻ പറ്റും. നിങ്ങളുടെ ശക്തി അനുസരിച്ച് നിങ്ങൾക്ക് വലിച്ചെറിയാൻ പറ്റും. പക്ഷേ ആ സെയിം റോഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 2 കിലോൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് തരികയാണ്. നിങ്ങളോട് അത് എറിയാൻ പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ എറിഞ്ഞതിൻ്റെ ഡബിളോ ട്രിപ്പിളോ നിങ്ങൾക്ക് എറിയാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ബാൻഡ് ഓഫ് ഫ്രീക്വൻസീസിനെ മാത്രം എടുത്തിട്ട് അവയെ ബൂസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കുന്നു. ബാക്കിയുള്ളതിനെയൊക്കെ ഡിസ്കാർഡ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ ബോക്സിൻ്റെ ട്യൂണിങ് അനുസരിച്ച് ഇരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ട്യൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത്. ബോക്സിൻ്റെ ട്യൂണിങ്ങും അതിൻ്റെ ചേമ്പേഴ്സിലുള്ള എയറിൻ്റെ ആ വോളിയവും ഈ നമ്മളുടെ ആ പൈപ്പിൻ്റെ ലെങ്ത്തും പൈപ്പിൻ്റെ ഡയാമീറ്ററൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി മാറുകയാണ്. അത് ഞാൻ ഡയറക്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ ഡിസൈനിങ് എന്നുള്ളത്.
നമ്മളിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു JBLൻ്റെ സബ് വൂഫറാണ് എടുത്തിരിക്കുന്നത്. ആ JBLൻ്റെ സബ് വൂഫർ വെച്ചിട്ട് നമ്മൾ 2 ബോക്സ് സിമുലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ബാൻഡ് പാസ് ബോക്സും ഒരു ക്ലോസ്ഡ് അല്ലെങ്കിൽ സീൽഡ് ബോക്സിൻ്റെയും റെസ്പോൺസസ് ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൽ കാണുന്ന ഈ റെഡ് ലൈൻ കാണുന്നത് ബാൻഡ് പാസിൻ്റെ റെസ്പോൺസാണ്. ബ്ലൂ ലൈൻ കാണുന്നത്, ബ്ലൂ കർവ് കാണുന്നത് അതിൻ്റെ സീൽഡിൻ്റെ റെസ്പോൺസാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് അതിൻ്റെ പെർഫോമൻസ് കിട്ടുക. അപ്പോൾ നമുക്കിപ്പോൾ ഈ സീൽഡ് ബോക്സിൻ്റെ നമുക്ക് കാണാം ഒരു 50 ഹെർട്സിന് താഴേക്കുള്ള ഫ്രീക്വൻസിയിൽ അത് കാര്യമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ ലൈൻ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 50 ഹെർട്സിന് താഴെയുള്ള ഫ്രീക്വൻസിയിൽ നമുക്ക് ഒരു എഫക്റ്റുകൾ, അതായത് ഭയങ്കര ലോ ഫ്രീക്വൻസി എഫക്റ്റുകളൊന്നും നമുക്ക് ഈ സീൽഡ് ബോക്സിൽ കിട്ടില്ല. പക്ഷേ ബാൻഡ് പാസ് ബോക്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, സെയിം ഡ്രൈവർ വെച്ചിട്ടുണ്ടാക്കിയ ബാൻഡ് പാസ് ബോക്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 50 മുതൽ ഒരു 25 വരെ ഉള്ള ഫ്രീക്വൻസീസ്, വളരെ ലോ ആയിട്ടുള്ള ബേസ്, അതായത് 25 ഫ്രീക്വൻസി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലോ ആയ ബേസ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ഈ ഒരു പർട്ടിക്കുലർ ബാൻഡ്, അതായത് ഈ ഒരു 25 ഹേർട്സ് മുതൽ ഒരു 50 ഹേർട്സ് വരെയുള്ള ഒരു ബാൻഡ്, അതിന് മാത്രം ഇത് പാസ് ചെയ്യും, അതിന് മാത്രമാണ് ഇത് പുറത്തേക്ക് വിടുന്നത്. അല്ലാതെ ഇത് അതിന് മുകളിലേക്കുള്ള ഹൈ ഫ്രീക്വൻസീസിനെയൊക്കെ അത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ബാൻഡ് നമുക്ക് ട്യൂൺ ചെയ്ത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ലോ എൻഡ് ആയിട്ടുള്ള ബേസ് നമുക്ക് നല്ല ലൗഡായിട്ട് ഇത് പ്ലേ ചെയ്യിപ്പിക്കാൻ നമുക്ക് പ്രോപ്പർലി ഡിസൈൻഡ് ആയിട്ടുള്ള ബാൻഡ് പാസ് കൊണ്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ പെർഫോമൻസ് എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ ബോക്സിൻ്റെ ഡിസൈനാണ്. ഈ ബോക്സിൻ്റെ ഡിസൈനിൽ ഈ ബാക്ക് ചേമ്പറിലെ വോളിയം, ഈ ഫ്രണ്ട് ചേമ്പറിലെ വോളിയം, ഇതിൻ്റെ പൈപ്പിൻ്റെ ലെങ്ത്ത്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൈപ്പിൻ്റെ ലെങ്ത്തും പൈപ്പിൻ്റെ ഡയാമീറ്ററും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഇവിടെ ഈ പ്രോപ്പറായിട്ട് കിട്ടിയിരിക്കുന്നത്, അതായത് ഈ ലീനിയർ റെസ്പോൺസ്, ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ കാണാം. അപ്പോൾ ഈ ലൈൻ പോലെ വന്നില്ല, അല്ല ഇവിടെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഒരു 30 മാത്രം ഒരു ഇത്രയും പൊക്കത്തിലാണ് നിൽക്കുന്നതുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു മുഴക്കമാണ് കിട്ടുക. അല്ലെങ്കിൽ 30 അത്രയും താഴ്ന്നാണ് നിൽക്കുന്നത്, അതിൻ്റെ റെസ്പോൺസ് നിൽക്കുന്നത്, ആ ഭാഗത്തുള്ള ഫ്രീക്വൻസികൾ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ലീനിയർ ആയിട്ടുള്ള ലൈൻ എവിടെയാണോ ആ ഏരിയയിലുള്ള പെർഫോമൻസാണ് നമുക്ക് നന്നായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിസൈനിങ് എന്താ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പണ്ട് പപ്പു പറഞ്ഞിരിക്കുന്ന പോലെ ഒരു കടുകുമണി വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വോളിയംസ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തവിടുപൊടിയായി. നിങ്ങളുടെ എല്ലാ ട്യൂണിങ്ങും ഇതും എല്ലാം തവിടുപൊടിയായി, വെറും മുഴക്കം മാത്രം കിട്ടുള്ളൂ, അല്ലെങ്കിൽ സൗണ്ട് തീരെ കിട്ടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് വരാം. ഫോർ എക്സാമ്പിൾ ഇവിടെ 117 ലിറ്ററാണ് റിയർ ചേമ്പറിൻ്റെ വോളിയം. നമ്മളത് മാറ്റുക, അല്ലെങ്കിൽ ഫ്രണ്ട് ചേമ്പർ 62 ലിറ്റേഴ്സാണ്. അപ്പോൾ ഈ ഫ്രണ്ട് ചേമ്പർ നമുക്കറിയില്ല, നമുക്കിത് എത്രയാണെന്ന് നമ്മുടെ കയ്യിലൊരു ഡിസൈൻ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇത് ഈ സംഭവം എന്താ പറയുക വിനൈസ്ഡി ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവറിൻ്റെ TS പാരാമീറ്റേഴ്സ് ഇല്ല. ഡ്രൈവറിൻ്റെ TS പാരാമീറ്റേഴ്സ് ഉണ്ടെങ്കിലാണ് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഡ്രൈവറിൻ്റെ വാട്ടേജ് മാത്രം കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല, അല്ലെങ്കിൽ ഡ്രൈവറിൻ്റെ ഇത് 12 ഇഞ്ചാണോ 8 ഇഞ്ചാണോ എന്നൊക്കെ കിട്ടിയിട്ട് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിന് പർട്ടിക്കുലർ TS പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ പാരാമീറ്റേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് സിമുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ ഫ്രണ്ടിലെ ചേമ്പറിന് നമുക്ക് 62 ലിറ്റർ വോളിയത്തിലുള്ള ചേമ്പർ വേണം, അല്ലെങ്കിൽ ബാക്കിൽ 117 ലിറ്റർ വേണം. അതുപോലെ തന്നെ വെൻറ്റിൻ്റെ നീളം, അത് വെൻറ്റിൻ്റെ ഡയാമീറ്റർ നമുക്ക് 10 സെൻറ്റിമീറ്റർ വേണം, ലെങ്ത്ത് 21 സെൻറ്റിമീറ്റർ വേണം. ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് TS പാരാമീറ്റേഴ്സ് വേണം. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മൾ ചുമ്മാ ഒരു ബോക്സ് ഉണ്ടാക്കുകയാണ്. ചുമ്മാ നമ്മൾ പറഞ്ഞു എന്താ പറയുക ഒരു ഈക്വൽ വോളിയമുള്ള ഒരു ബോക്സ് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ രണ്ടും 62 ആക്കി എടുക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ നമുക്ക് കാണാം ഇത് ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ മാത്രമായിട്ട് ചുരുങ്ങി ഇതിൻ്റെ ബാൻഡ്. ഈ നേരത്തെ നമുക്ക് 15 മുകളിൽ കിട്ടിയിരുന്നത് താഴേക്ക് പോന്നു. അതായത് നമ്മളുടെ പെർഫോമൻസ് ഈ ഒരു ചെറിയൊരു ഏരിയയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി. ഇത്രയും നമുക്ക് നേരത്തെ കിട്ടിയിരുന്നതിൻ്റെ അത്രയും നമുക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. അതുപോലെ തന്നെ വോളിയം നമ്മൾ വീണ്ടും കുറയ്ക്കാമെന്ന് വിചാരിക്കാം. ബാക്കിലെ വോളിയം കുറച്ചു, ബാക്കിലൊരു 20 ഉള്ളൂ എന്നുണ്ടെങ്കിൽ വീണ്ടും വളരെയധികം അതിൻ്റെ പെർഫോമൻസ് ചുരുങ്ങി. നമുക്ക് വെറും ഒരു എന്താ പറയുക 35 ആ ഒരു ഏരിയയിൽ മാത്രമേ പെർഫോമൻസ് ഉള്ളൂ. ഈ ഒരു ചെറിയൊരു ഏരിയയിൽ മാത്രമേ നമുക്ക് പെർഫോമൻസ് കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഏരിയ നമ്മൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ വേറെ മൊത്തത്തിൽ നമുക്ക് ചേഞ്ചായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സംഭവം കറക്റ്റായിട്ടുള്ള ഒരു എന്താ പറയുക മെഷർമെൻ്റ് ഇല്ല എങ്കിൽ, കറക്റ്റായിട്ടുള്ള ഡിസൈനിങ് ഇല്ല എങ്കിൽ നമുക്ക് വെറും മുഴക്കം മാത്രമേ അതുകൊണ്ട് കിട്ടുള്ളൂ, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബേസ് കിട്ടില്ല.
അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഭാഗങ്ങൾ പോലും നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിന് പ്രോപ്പറായിട്ടുള്ള TS പാരാമീറ്റേഴ്സുള്ള ഡ്രൈവേഴ്സ് കയ്യിലുണ്ടെങ്കിൽ WinISD യൂസ് ചെയ്യാൻ അറിയെങ്കിൽ മാത്രം ഇത് ഉണ്ടാക്കുക. ഇതുപോലത്തെ ഇത് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ചേമ്പേഴ്സിൻ്റെ ഏരിയയും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് മാത്രം ഇത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഇത് ഫ്ലോപ്പായി പോകും നമ്മളുടെ സംഭവം. നമുക്ക് വേണ്ട ബേസ് കിട്ടില്ല. അത് ചുമ്മാ ഉണ്ടാക്കിയിട്ട് പലരും പറയും നമുക്ക് ബേസ് കിട്ടിയെന്ന് പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ മാത്രം. നമ്മൾ നേരത്തെ കണ്ടു അതുപോലെ ഏതോ ഒരു പർട്ടിക്കുലർ റേഞ്ചിലുള്ള ഇത് മാത്രമായിട്ട് കിട്ടിയ ആൾക്കാരുണ്ടാവും. പക്ഷേ അത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബേസാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നല്ല സബ് വൂഫേഴ്സ് കേൾക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ബേസ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുക തന്നെ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു 20 ഹെർട്സിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു ബാൻഡിൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഒരു 5 എന്താ പറയുക ഒരു 25 ഹെർട്സ് ടു 30 ഹെർട്സ്, അതായത് ഒരു 5 ഹെർട്സിൻ്റെ ഒരു ബാൻഡ് മാത്രം നമുക്കതിൽ നിന്ന് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം ഉണ്ട് ഈ ബാൻഡ് പാസ് സബ് വൂഫറിന്. അപ്പോൾ ഇതാണ് ബാൻഡ് പാസ് സബ് വൂഫർ. പറഞ്ഞു വന്നപ്പോൾ വളരെ കൂടിപ്പോയി, വളരെയധികം ലെങ്ത്ത് കൂടിപ്പോയി ഈ വീഡിയോൻ്റെ. എങ്കിലും കേട്ടിരുന്ന നിങ്ങളെല്ലാം അത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്, WinISD ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുഡ് ഡേ.